ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തतो ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം. തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവേ പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരു മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദർ കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ പ്രഭു യാത്രയിലായതുകൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മളിന്ന് സ്കന്ധം 5 6ാമത്തെ ശ്ലോകാണ് പ്രഭു എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ശ്ലോകം വായിക്കാം. ഇത് ഇച്ചിരി പാടുള്ള ശ്ലോകമാണ്. അപ്പൊ അത് സമസ്ത പദമാണെല്ലാം. അപ്പൊ അത് കാരണം നമുക്ക് തിരിച്ചു വായിക്കാന് പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തിരിച്ചു വായിക്കാം. ഋഷിവാവഹരാജൻ സ്വരാജപുത്ര പ്രിയവൃതഃ ഭാഗവതോ നാരദസ്യ തരണോപസേവയാ അഞ്ജസാ അവഗത പരമാർത്ഥ സതത്വ ബ്രഹ്മണ സത്രേണ ദീക്ഷിഷ്യമാനഃ അവനീതല പരിപാലനായ ആത്മായ പ്രവര ഗുണഗണ ഏകാന്തഭാജ
भाजनतया स्वपित्रा उभामन्त्रितो भगवती वासुदेवा एवाव्यवधान समाधियोगेन समावेशित सकलकारक क्रियाकलापो नैवाद्यनन्दयद्यपि तत् अप्रत्याम्नातव्यं तत् अधिकरण आत्मनो अन्यस्मादसतोऽपि പരാഭവം മനീഷമാനഃ. അപ്പൊ ഇത് 2 പേരില നമുക്ക് വായിക്കാം. ഇവിടെ വായിക്കാം. ഹരേ കൃഷ്ണ. യർഹിവാവഹാരാജൻ രാജപുത്ര പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാ അഞ്ജസാ അവഗത പരമാർത്ഥ സതത്വ ബ്രഹ്മണ സത്രേണ ദീക്ഷിക്ഷ്യമാനഃ അവനീതല പരിപാലനായ ആജ്ഞായ പ്രവര ഗുണഗണ ഏകാന്ത ഭാജനതയാ സ്വപിത്ര ഉപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന समावेशिता सकलकारक क्रियाकलापो नैवाभ्यनन्दत् यद्यपि तत् अप्रत्याम्नातव्यं तत् अधिकरणम् आत्मनो अन्यस्मादसतोऽपि पराभवं मनीषमानः. ഒന്നുകൂടെ വായിക്കാം. യർഹിവാവഹാരാജൻ സരാജപുത്ര പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാ അഞ്ജസാ അവഗത പരമാർത്ഥ സതത്വ ബ്രഹ്മണ സത്രേണ ദീക്ഷിക്ഷ്യമാനഃ അവനീതല പരിപാലനായ ആമ്നായ പ്രവര ഗുണഗണ ഏകാന്ത ഭാജനതയാ സ്വപിത്ര ഉപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന समावेशित सकलकारक क्रियाकलापो नैवाभ्यानन्दत्यद्यपि तत् अप्रत्याम्नातव्यं तत् अधिकरण आत्मनो अन्यस्मात् असतोऽपि पराभवं मनीषमानः. ഇനി നമുക്ക് എല്ലാവർക്കായിട്ട് ചൊല്ലാം. യർഹിവാവഹാരാജൻ സ്വരാജപുത്ര പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാ അഞ്ജസാ കുറച്ച് വലുതാക്കാൻ പറ്റുമോ? കുറച്ചുകൂടെ വായിക്കാനാവുന്നില്ല മാതാജി. കുറച്ചുകൂടി വലുതാകുമ്പോ അത് പുറത്തു പോകുന്നതാണ്. ഹരേ കൃഷ്ണ. അത്രയും മതിയല്ലോ. കാണാൻ വായിക്കാൻ പറ്റുന്നില്ല മാതാജി. ഇപ്പൊ വായിക്കാൻ പറ്റുന്നില്ലേ? മോളില് മതി മതി. യർഹിവാവഹാരാജൻ യർഹിവാവഹാരാജൻ സരാജപുത്ര പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാ അഞ്ജസാ
അവഗത പരമാർത്ഥ സതത്വ സതത്വോ ബ്രഹ്മണ സത്രേണ ദീക്ഷിഷ്യമാനഃ അവനിതല പരിപാലനായ ആപ്നായ പ്രവര ഗുണഗണ ഏകാന്ത ഭാജനതയാ സ്വപിത്ര ഉപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓരോരുത്തരായിട്ട് വായിച്ചോളൂ. ആദ്യം വിജയനാണ് മാതാജി അടുത്ത ശ്ലോകം എടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത ശ്ലോകം അടുത്ത ശ്ലോകം ചൊല്ലാം നമുക്ക്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശ്ലോകം പ്രഭു എടുക്കാൻ പറഞ്ഞോളൂ. ഇതിന്റെ ഭാവാർത്ഥം ഇച്ചിരി നീണ്ടതാണ്. അടുത്ത ശ്ലോകം ഒന്ന് എൻ്റെ കയ്യിൽ ബുക്കില്ല. ഇത് പ്രഭു അയച്ചു തന്നതാണ്. ഞാനിപ്പോ എന്റെ വീട്ടിലല്ല, അത് കാരണം എൻ്റെ കയ്യിൽ ബുക്കില്ല. ഹരേ കൃഷ്ണ. അപ്പൊ വായിക്കാൻ പറ്റുന്നവര് വായിച്ചോളൂ. ഈ കിടക്കുന്ന പോലെ വായിച്ചാലും മതി. ഞാൻ കുറച്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പിരിച്ച് വായിച്ചെന്നേ ഉള്ളൂ. ഇത്ര വായിക്കാൻ പറ്റേ? മുകളിലുള്ള ഇത് മാത്രം, ബാക്കിയുള്ളത് പിന്നെ അത്ര വായിക്കാനാവും. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിച്ചു നോക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രിയ വ്രത പരമഃ യഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയ വൃതാ പരമഭാഗവതോ നാരദസ്യ ചരണേ. ചരണോപസേവയാ അഞ്ജസ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിച്ചു നോക്കാം. ഒരാള് അൺമ്യൂട്ട് ചെയ്യും, ബാക്കി എല്ലാരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഋഷിവാവഹരാജൻ സരാജപുത്ര പ്രിയവൃത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാജ്ഞസ അവഗത പരമാർത്ഥ സതത്വോ ബ്രഹ്മണസത്രേണ ദീക്ഷിണ്യമാണോ അവനിത തല പരിപാലനായ പ്രവര ഗുണഗണൈകാന്ത ഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരക ക്രിയകലാപോ നൈവാപ്യനന്ദ യദ്യപി പ്രധാമ്നാഥവ്യം തദധികരണ ആത്മനോന്യസ്മാദസതോപി പരാഭവമനീക്ഷമാണഃ. ശരിയായ മാതാജി? ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. അതിനെ ആർക്ക് വായിക്കാം? ഞാൻ വായിക്കാം മാതാജി. വായിച്ചോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവതഃ പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയോ വജ്ജസാവഗത പരമാർത്ഥ സത്വത്തോ ബ്രഹ്മസത്വേന ദീക്ഷണ്യമാണോ അപനിതല പരിപാലനായ ആപ്നാഥ പ്രബല ഗുണ ഗണൈകാന്ത ഭാജനതയാ സവിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവ അപവധ്യാന സമാധി യോഗേന സമാവേശിത സകല കാരക ക്രിയാകലാപോ നൈവാഭ്യനന്ദത്യദവി തത് അപ്രത്യമാന നാത്തവ്യം തത് അധികരണ ആത്മനോന്യസമാദ ആസദോവി പരാഭോ മനീഷമാണഃ. ഹരേ കൃഷ്ണ മദജി. മാതാജി വായിക്കാൻ പറ്റുന്നവര് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയാവ്രത പരമഭാഗവതോ നാരദസ്യ ചരണാപസേവയാജ്ഞ സാവഗത പരമാർത്ഥ സദത്വം ബ്രഹ്മണ സത്രേണ ദീക്ഷിഷ്യമാണോ അവനിതല പരിപാലനായാത്മനാത്ര പ്രവര ഗുണാഗണൈകാന്ത ഭാജനതയാം സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവ വ്യവധാന സമാധി യോഗേന സമാവേശിത സകല കാമക ക്രിയാകലാപോ നൈവാഭ്യനന്ദത് യദ്യപി തദപ്രജ്ഞാത് ജ്ഞാതവ്യം തദധികരണ ആത്മനോ അന്യസ്മാദ സതോ അഭി പരാഭവമനീക്ഷ്യമാണഃ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി നന്നായിട്ട് വായിച്ചു. ഇനി ആരാ വായിക്കാൻ? ഹരേ കൃഷ്ണ മാതാജി. ആരാ വായിക്കുന്നത്? ആരാ വായിക്കണ്ടോ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസ അവഗത പരമാർത്ഥ സദത്തോ ബ്രഹ്മണ സത്രേണ ദീക്ഷിഷ്യമാണോ അവനിതല പരിപാലനായാത്മനാദ പ്രവര ഗുണാഗണ ഏകാന്ത ഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകല കാരക ക്രിയാകലാപോ നൈവാഭ്യനന്ദത് യദ്യപി തദ പ്രത്യാമ്നതാവ്യം തദധികരണ ആത്മനോ അന്യസ്മര സദോപി പരഭാവമനീഷമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഇനി ആരാ വായിക്കാം? ഹരേ കൃഷ്ണ മാതാജി. ആ ഞാൻ ചൊല്ലട്ടെ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവ്രതഃ പരമഭാഗവതോ നാരദസ്യ ചരണോ ഉപസേവയാഞ്ജസാവഗത പരമാർത്ഥ സദത്തോ ബ്രഹ്മണ സത്രേണ ദീക്ഷ്യമാണോ അവനിതല പരിപാലനായ മാനാദ പ്രവര ഗുണഗണൈകാന്ത ഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകല കാരക്രിയാകലാപോ നൈവാഭ്യനന്ദത് യദ്യപി തദപ്രദാത്മാനാഥവ്യം തദധികരണ ആത്മനോ അന്യസ്മാഥ സത്തോപി പരാഭവ മന്യീഷണമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആരാ വായിക്കാം? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാ അഞ്ജസാവഗത പരമാർത്ഥ സദത്തോ ബ്രഹ്മണ സത്രേണ ദീക്ഷിഷ്യമാണോ അവനിതല പരിപാലനായ ഹംനാഥ പ്രവര ഗുണഗണാം ഏകാന്തഭാജനതയാ സ്വപിത്രോ
വാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭിനന്ദത് യദ്യപി തദപ്രത്യാത്മനാതവ്യം തദധികരണ ആത്മനോ അന്യസ്മാദ സതോപി പരാഭവമന്യീക്ഷമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആർക്ക് വായിക്കാം? ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവാഹരാജൻ സ രാജപുത്ര പ്രിയവ്രത പരമ ഭാഗവതോ നാരദസ്യ ശരണേ കാണില്ലേ ശരണേ ഉപസേവായാം അഞ്ജസാവഗത പരമാർത്ഥ സതത്വ ബ്രഹ്മണ സത്രേണ വിശിഷ്യമാണോ അവനിതല പരിപാലനായാംനായത പ്രവര ഗുണഗണൈകാന്ത ഭാജനതയാ സ്വപിത്രോപന്ത്രിതോ ഭഗവതേ വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദ യദ്യപി തദ പ്രത്യാംനാതവ്യം. കുറച്ച് മുകളിലേക്കാകും അത്. കുറച്ച് മുകളിൽ. തദധികരണ ആത്മന്യോനാസ്മാദ സദോപി പരാഭവമനീക്ഷമാണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ആർക്ക് വായിക്കാം? ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹരാജൻ സ രാജപുത്ര പ്രിയവ്രത പരമ ഭാഗവതോ നാരദസ്യ ചരണോപസേവയഞ്ജസാവഗത പരമാർത്ഥ സദത്വ ബ്രഹ്മണ സത്രേണ ദേശിഷ്യമാണോ അവനിതല പരിപാലനായാപ്നത പ്രവരഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാഭ്യനന്ദത്യദ്യപി തദാ പ്രത്യാജ്ഞാതവ്യം തദധികരണാത്മനോന്യസ്മാദസദോപി പരാഭവമന്വേഷ്യമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആർക്ക് ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ഞാൻ വായിക്കാം. പത്മകുമാരി മാതാജി വായിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹരാജൻ സപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേ സേവയാഞ്ജസാവ അവഗത പരമാർത്ഥ സദത്വ ബ്രഹ്മണസത്രേണ ദീക്ഷിഷ്യമാണോ അവനിതല പരിപാലനായാജ്ഞാത പ്രവര ഗണൈകാന്തഭാജനതയാ സ്വവിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവധാന സമാധിയോഗേന സമാവേശിത സകലകാരകക്രിയാകലാപോ നൈവാപ്യനന്ദത്യപ്യപി പ്രത്യാത്നാതവ്യം തദധികരണാത്മനോ അന്യസ്മാദ സദോപി പരാഭവമനീക്ഷമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഒരാള് വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹരാജൻ സ രാജപുത്ര പ്രിയവ്രത പരമ ഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാവഗത പരമാർത്ഥ സദത്തോ ബ്രഹ്മണ സത്രേണ ദിശിഷ്യമാണോ അവനീതല പരിപാലനയാംനദാ ഏകാന്തഭാജന തയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യം വദാന സമാധിയോഗേന സമാവേശിത സകലകാരക്രിയാകാലാപു നൈവാഭ്യനന്ദ യദ്യപി
സമാനാദവ്യം തദധികരണ ആത്മന്യോ അന്യസ്മാദ സദോപി പരാഭവ മന്യീഷ്യമാണഃ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹ രാജൻ രാജപുത്ര പ്രിയവൃത പരമഭഗവതോ നാരദസ്യ ചരണോ ചരണോ ബ്രഹ്മണ സദോവ ബാക്കിയുള്ളവരെല്ലാം മ്യൂട്ട് ചെയ്തോളൂ. ഗണൈകാന്തഭാജനതയാ സ്വപിത്രോപാമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യവധാന സമാധിയോഗേന സമാവേശിത സകലകാരക ക്രിയാകലാപോ നൈവാഭ്യനം യദ്യപി തദപ്രതാത്മനാതവ്യം തദധികരണാത്മന്യോ അനുസ്മദാ സദോപി പരാഭവമന്വിക്ഷമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞു. ഇനി ആരാ വായിക്കുക? ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവഹ രാജൻ സരാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാവഗത പരമാർത്ഥം സദത്തോ ബ്രഹ്മണ സത്രേണ ദിദിക്ഷ്യമാണോ അവനിതല പരിപാലനെ ആത്മനാദ പ്രവര ഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവായി വാവ്യതനാന സമാധി യോഗേന സമാവേശിത സകലകാരക ക്രിയ കലാപോ നൈവാഭ്യനന്ദതി യദ്യപി തദപ്രത്യാജ്ഞാതവ്യം തദധികരണ ആത്മനോ അന്യസ്മാദ സദോപി പരാഭവമന്വിഷമാണഃ. ഹരീഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിനെ ബാക്കി നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുന്ന മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യർഹി വാവാഹ രാജൻ സരാജപുത്ര പ്രിയവ്രത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസാവഗത പരമാർത്ഥ സദത്തോ ബ്രഹ്മണ സത്രേണ ദീക്ഷിതാക്ഷ്യമാണോ വനിതല പരിപാലനായ അമ്നായത പ്രവര ഗുണഗണൈകാന്തഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവായേവാവ്യധാന സമാധിയോഗേന സമാവേശിത സകലകാരക ക്രിയാകലാപോ നൈവാഭ്യനന്ദത് യദ്യപി തദപ്രമ്നാതവ്യം തദധികരണ ആമ്നോ അന്യസ്മദാ സദോപി പരാഭവമന്വേഷമാണഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലുന്ന ഹരേ കൃഷ്ണ ചൊല്ലിക്കോളാം മാതാജി. ഹരേ കൃഷ്ണ. യർഹി വാവഹ രാജൻ സ രാജപുത്ര പ്രിയവത പരമഭാഗവതോ നാരദസ്യ ചരണോപസേവയാഞ്ജസ ഭാഗവത പരമാർത്ഥ സത്വതോ ബ്രഹ്മ സത്രേണ ദീക്ഷിഷ്യമാണോ അവനിതല പരിപാലനായാംനദ പ്രവര ഗുണഗണൈകാന്ത ഭാജനതയാ സ്വപിത്രോപമന്ത്രിതോ ഭഗവതി വാസുദേവ ഏവാവ്യധാന സമാധിയോഗേന സമാവേശിത സകലകാരക ക്രിയാകലാപോ നൈവാദ്യഭ്യനന്ദദ്യപി തദപ്രത്യജ്ഞാതവ്യം തദധികരേണ ആത്മനോന്യസ്മാദാസതോപി പരാഭവമന്വേഷമാണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമുക്കിനി പദാനുപദാർത്ഥം നോക്കാം. ഹരേ കൃഷ്ണ. യർഹി എന്തുകൊണ്ടെന്നാൽ വാവഹ തീർച്ചയായും രാജൻ അല്ലയോ രാജാവേ സഹ അവൻ രാജപുത്ര രാജകുമാരൻ പ്രിയവ്രതൻ പരമമായ ഭാഗവത ഭക്തൻ നാരദന്റെ ചരണ പാദപങ്കജം ഉപസേവയ സേവിക്കുന്നതിലൂടെ അഞ്ജസ പെട്ടെന്ന് അവബോധം ഉണ്ടാവുക. പരമ അർത്ഥ അതീന്ദ്രിയ വിഷയ കാരണം സതത്വ അറിയത്തക്ക എല്ലാ വസ്തുതയോടും കൂടി ബ്രഹ്മ സത്രേണ പരമോന്നതനെ കുറിച്ചുള്ള തുടർച്ചയായ സംവാദത്തിലൂടെ ദീക്ഷിഷ്യമാനഹ അവനെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാൻ
ആഗ്രഹിക്കുക. അവന് തല ഭൂഗോളത്തിന്റെ ഉപരിതലം പരിപാലനായ ഭരിക്കുന്നതിന് ആനാദ വെളിപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള പ്രവര ഏറ്റവും ഉന്നതമായ ഗുണങ്ങളുടെ ഗണ ആകത്തുക ഏകാന്ത വ്യതിചലിക്കാതെ ഭാജനതയ അവന്റെ ഉടമസ്ഥത മൂലം സ്വപിത്ര അവന്റെ പിതാവിനാൽ ഉപാമന്ത്രിത അന്വേഷിക്കപ്പെടുകയാൽ ഭവഗതി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ വാസുദേവേ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ഏവ തീർച്ചയായും അവ്യവധാന വിരാമമില്ലാതെ സമാധി യോഗേന സമ്പൂർണമായ ഏകാഗ്രതയോടെയുള്ള യോഗാഭ്യാസത്താൽ സമാവേശിത സമ്പൂർണമായി സമർപ്പണം ചെയ്തു. സകല എല്ലാം കാരക ഇന്ദ്രിയങ്ങൾ ക്രിയാകലാപഹ ആരുടെ മുഴുവൻ കർമ്മങ്ങളും അല്ല ഏവ അപ്രകാരം അഭ്യനന്ദ സ്വാഗതം ചെയ്യപ്പെട്ടു. യദ്യാപി എങ്കിൽ പോലും അത് അപ്രത്യാമ്നാതവ്യം ഒരു കാരണവശാലും നിരസിക്കപ്പെട്ടുകൂടാത്ത അധികരേണ ആ പദവി വഹിക്കുന്നതിൽ ആത്മനഃ അവന്റെ തന്നെ അന്യസ്മാത് മറ്റിടപാടുകളാൽ അസതക ഭൗതികം അപി തീർച്ചയായും പരാഭവം അധപതനം അന്വേഷമാണക മുൻകൂട്ടി കാണുക. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയം. സുഖദേവ ഗോസ്വാമി തുടർന്നു. എന്റെ പ്രിയപ്പെട്ട രാജാവേ, പ്രിയവ്രത രാജകുമാരൻ നാരദമുനിയുടെ തൃപ്പാദങ്ങൾ കണ്ടെത്തുകയും അദ്ദേഹത്തെ ആധ്യാത്മിക ഗുരുവായി സ്വീകരിച്ച് അതീന്ദ്രിയ ജ്ഞാനത്തിൽ അത്യുന്നത പരിപൂർണത നേടുകയും ചെയ്തിരുന്നതിനാൽ ഒരു മഹാഭക്തനായിരുന്നു. ഉന്നത ജ്ഞാനിയായിരുന്ന അദ്ദേഹം മറ്റൊന്നിലേക്കും ശ്രദ്ധ തിരിക്കാതെ സദാ ആധ്യാത്മിക വിഷയങ്ങളുടെ സംവാദങ്ങളിൽ ലീനനായിരുന്നു. രാജകുമാരന്റെ പിതാവ് അപ്പോൾ ലോകത്തിന്റെ ഭരണ ചുമതല ഏറ്റെടുക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. അവൻ വെളിപ്പെടുത്തപ്പെട്ട വേദശാസ്ത്രങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള തന്റെ ചുമതല ഇതാണെന്ന് പിതാവിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പ്രിയവ്രത രാജകുമാരൻ എങ്ങനെ തന്നെ ആയാലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിരന്തരം സ്മരിച്ചും എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിൽ വ്യാപരിപ്പിച്ചും തുടർച്ചയായി ഭക്തിയുടെ സേവനത്തിൽ മുഴുകി. അതിനാൽ പിതാവിന്റെ ആജ്ഞ നിരസിക്കാൻ കഴിയാഞ്ഞതായിട്ടും അവൻ അതിനെ സ്വാഗതം ചെയ്തില്ല. അതുകൊണ്ട് അവൻ ലോകത്തിന്റെ ഭരണ ചുമതല സ്വീകരിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ നിന്ന് വ്യതിചലിക്കണോ എന്ന ചോദ്യം വളരെ അവധാനതയിലൂടെ ഉയർത്തി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രഭുജി എല്ലാം പറഞ്ഞു കഴിഞ്ഞതാണ്. നമുക്ക് പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തില് പഠിക്കുന്നത്. അപ്പൊ നമുക്കറിയാം പ്രഭുജി പറഞ്ഞതാണ് ഉത്താനപാദ മഹാരാജാവിന്റെ പരമ്പരയിൽപ്പെട്ട എല്ലാവരെയും കുറിച്ച് മക്കളെയും എല്ലാവരെയും കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അദ്ദേഹം ആരാണ്? സ്വയംഭുവ മനുവിന്റെ ആദ്യത്തെ മകനായിരുന്നു. രണ്ടാമത്തെ മകനായിട്ടാണ് ആര് വരുന്നത്? പ്രിയവ്രത രാജകുമാരൻ വരുന്നത്. പ്രിയവ്രത രാജകുമാരൻ ആദ്യം ഏതിനോട് താല്പര്യം കാണിച്ചില്ല? ഭൗതിക ജീവിതത്തോട്, അതായത് രാജകീയ ഐശ്വര്യത്തോടും പ്രതാപത്തോടും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം വിരക്തനായി പൂർണ്ണ ജ്ഞാനത്തിലേക്ക് എത്തുകയായിരുന്നു ചെയ്തത്. എന്നാൽ എന്ത് ചെയ്തു? രണ്ടാമത് വീണ്ടും രാജ്യത്തോട് ആസക്തനായി. ഏതാണ് ദേവന്മാരും എല്ലാവരും ആവശ്യപ്പെട്ടത് പ്രകാരം അദ്ദേഹം രാജ്യസേവനത്തില് മുഴുകാനായിട്ട് അദ്ദേഹത്തിന് അത് വേണ്ടി വന്നു എന്നാണ്. അവസാനം അദ്ദേഹം വീണ്ടും എന്ത് ചെയ്യുന്നു? ഭൗതികതയിൽ നിന്ന് വിരക്തനായി. അങ്ങനെ അദ്ദേഹം മോചനം നേടുകയുണ്ടായി. അപ്പൊ 3 സ്റ്റേജസിനെ കുറിച്ച് പറയുന്നു. ആദ്യം അദ്ദേഹം വിരക്തനായിരുന്നു, ഭൗതികതയിൽ വിരക്തനായിരുന്നു. അദ്ദേഹം ഏതാണ്? പൂർണ്ണ ജ്ഞാനത്തിലേക്കായിരുന്നു അദ്ദേഹം പോയത്. എന്നാൽ രണ്ടാമത് വീണ്ടും എന്താണ്? ഭൗതിക കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്. പക്ഷെ അവസാനം വീണ്ടും അദ്ദേഹം ഏതിലോട്ട് പോയി? ഭഗവാനിലേക്ക് തന്നെ പോയി. അതായത് ആധ്യാത്മികതയിലേക്ക് തന്നെ അദ്ദേഹം തിരിച്ചു പോയി എന്നാണ് നമ്മൾ പഠിച്ചത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിവിടെ ചോദ്യം എന്താന്ന് വെച്ചാല് ഇത് എങ്ങനെ സംഭവിച്ചു എന്നാണ് പരീക്ഷത്ത് മഹാരാജാവ് സുഖദേവ ഗോസ്വാമിയോട്
ആരായുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ഒരിക്കൽ ഭൗതികത, ആദ്യം ആധ്യാത്മികത, വീണ്ടും ഭൗതികത, വീണ്ടും ആധ്യാത്മികത, അതെങ്ങനെ ഒരാളിന് സാധിച്ചു? ഒരു ഭക്തൻ ഒരിക്കൽ ആധ്യാത്മികതയിൽ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും എങ്ങനെ ഭൗതികതയിലേക്ക് പോയി, വീണ്ടും അദ്ദേഹം ആധ്യാത്മികതയിലേക്ക് മടങ്ങി, അതെങ്ങനെയൊക്കെ ആയിരുന്നു എന്നാണ് ഇവിടെ ചോദ്യം വന്നത്. അപ്പൊ അതിന് മറുപടിയായിട്ട് ശുഭദേവ ഗോസ്വാമി പറയുന്നു, ഭക്തിയുത സേവനം അതീന്ദ്രിയമായതാണ്. അത് ഏത് ഭൗതിക സാഹചര്യത്തിൽ നിന്നും വ്യതിചലിക്കാൻ നമ്മളെ ഇടയാക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, വീണ്ടും ആധ്യാത്മികതയിലേക്ക് തിരിച്ചു പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത് എന്ന് പറയുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കിയതാണ്, നാരദ മഹർഷിയെയാണ് അദ്ദേഹം ഗുരുവായിട്ട് സ്വീകരിച്ചിരുന്നത്. നാരദ മഹർഷിയുടെ ഉപദേശങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിരുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു, ഒരു രാജാവിന്റെ ആഡംബരപൂർവമായ ജീവിതത്തിലായിരുന്നെങ്കിലും അതിൽ അദ്ദേഹം പ്രവേശിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും ബ്രഹ്മദേവൻ, ദേവേന്ദ്രൻ തുടങ്ങിയവരുടെ ആവശ്യപ്രകാരം അദ്ദേഹം രാജ്യഭരണം ഏറ്റെടുക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. എന്നാൽ എന്ത് ചെയ്തു, കുടുംബജീവിതം ഇന്ദ്രിയ നിയന്ത്രണം പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു കോട്ടയായിട്ട് മാത്രമേ അദ്ദേഹം കണക്കാക്കിയിരുന്നുള്ളൂ എന്നാണ്. അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങൾ നിയന്ത്രണം വിധേയമാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാധിച്ച കാര്യമാണ് പറയുന്നത്. ഗ്രഹത്തിലോ വനത്തിലോ വസിക്കാം. അപ്പൊ ആതീന്ദ്രിയ തലത്തിലെത്തിയാൽ അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച ഒരാളിന് എവിടെ ജീവിച്ചാലും അദ്ദേഹം എന്ത് തന്നെയായിരിക്കും, ആധ്യാത്മികതയിൽ തന്നെ മുഴുകും എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് കുടുംബമോ വനമോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാത്ത എവിടെയാണെങ്കിലും അദ്ദേഹം ശുദ്ധ ഭക്തന്മാരൊക്കെ അങ്ങനെയാണ് ആഗ്രഹിക്കുക, അല്ലെ? നരകത്തിൽ പോയാലും വേണ്ടില്ല, എനിക്ക് എന്ത് മതി എന്നാണ് പറയുന്നത്, എനിക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ മതി എന്നാണ് ശുദ്ധ ഭക്തന്മാരെല്ലാം ആഗ്രഹിക്കുന്നത്. അവർക്ക് എന്താണ്, അവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഭൗതികതയിൽ വരാൻ നിർബന്ധിതനായപ്പോൾ കർമാവിന്റെ തന്നെ വിവാഹം കഴിക്കുകയുണ്ടായി. ബഹിർഷാമതിയെ വിവാഹം കഴിച്ചു. 10 പുത്രന്മാരും ഒരു പുത്രിയും ഉണ്ടായി. ഊർജസ്വതി എന്ന പുത്രി ഉണ്ടായി. ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അനേകായിരം വർഷങ്ങൾ അങ്ങനെ കുടുംബജീവിതം നയിച്ചു. പക്ഷേ കുടുംബജീവിതം ആണെങ്കിലും അദ്ദേഹം ഒരു നൈഷ്ഠിക ബ്രഹ്മചാരി ആയിരുന്നു എന്നാണ് നമ്മൾ ഇത് മനസ്സിലാക്കിയത്, കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത്. എന്നുവെച്ചാൽ എന്താണ്, ഗൃഹസ്ഥന്റെ ജീവിതത്തിലാണെങ്കിലും ബ്രഹ്മചാരിയായിട്ട് കഴിയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഭാഗവത ആത്മാരാമനായിട്ട് കഴിയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് പറയുന്നത്. കുടുംബ ജീവിതത്തിനുള്ളിലും അദ്ദേഹം ഒരു പരമഹംസനായിട്ട് തുടർന്നു എന്നാണ്. കാരണം എന്താണ്, അവരുടെ തലത്തിലുള്ള, അതായത് ഈ അവബോധം കിട്ടിയവർ, കൃഷ്ണാവബോധം കിട്ടിയവർ അല്ലെങ്കിൽ ശുദ്ധ ഭക്തരായിട്ട് മാറിയിട്ടുള്ളവർ, പരമഹംസരായിട്ടുള്ളവർ കുടുംബ ബന്ധങ്ങളിൽ ആസക്തരാകുന്നത് വളരെ വിരളമാണ്. അപ്പൊ കുടുംബത്തിൽ ജീവിച്ചാലും കുടുംബത്തോടുള്ള ആസക്തി അവർക്കുണ്ടാകും, മമത ഉണ്ടാകത്തില്ല. നമ്മൾ പഠിച്ചിട്ടുള്ള അറ്റാച്ച്മെന്റ് പാടില്ല, അഫെക്ഷൻ ആകാം. അപ്പൊ കുടുംബത്തിലുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. പത്നിയുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, മക്കളുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാം ശ്രദ്ധിക്കുന്നെങ്കിലും അദ്ദേഹം എന്താണ്, അറ്റാച്ച്ഡ് അല്ലായിരുന്നു എന്നുള്ള, മമതയില്ലായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു ഗൃഹസ്ഥന്റെ എല്ലാ ചുമതലകളും നമ്മൾ പഠിക്കുന്നുണ്ട്, വർണ്ണാശ്രമ ധർമ്മത്തിൽ പഠിക്കുന്നുണ്ട്. എല്ലാ ഓരോ ആശ്രമത്തിലും അവരവരുടെ കടമകൾ നിർവഹിക്കണം. ഇപ്പൊ ഇവിടെ ഗൃഹസ്ഥാശ്രമത്തിലാണ് എന്നതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്ത്, ഒരു ഗൃഹസ്ഥാശ്രമിയുടെ എല്ലാ ചുമതലകളും അദ്ദേഹം വഹിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും എവിടെയായിരുന്നു, ഭഗവാനിൽ തന്നെയായിരുന്നു എന്നാണ് ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃഷ്ണാവബോധം പരിപൂർണവും അനശ്വരവുമാകയാൽ എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു സാഹചര്യത്തിലും അത് നഷ്ടമാകില്ല എന്ന് നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെ? അത് തന്നെയാണ് ഇവിടെ ഭാഗവതത്തിൽ നമ്മളെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാന്റെ ആജ്ഞയാൽ ഒരു പരിശുദ്ധ ഭക്തൻ ചിലപ്പോൾ ഭൗതിക ലോകത്ത് വന്നാലും സ്വമേധയാ എന്ത് ചെയ്യുന്നു, ഭക്തിയുടെ സേവനത്തിൽ എത്തി ക്രമേണ മുന്നേറും. ഉദാഹരണമൊക്കെ നമ്മൾ മംഗല ഠാക്കൂറിന്റെ കഥയെല്ലാം പ്രഭൃതി ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും ക്രമേണ വിമുക്തനായി ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നു, ദൃഢനിശ്ചയത്തോടെ കൃഷ്ണാവബോധത്തിൽ മുഴുകി
ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന് ശ്രദ്ധാലുവാകുന്നു. ഭഗവാൻ ആരാണ്? കാരുണ്യവാനാണ്. ഒരു ഭക്തനെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ഭക്തന് ഭഗവാനെ മറന്നാലും ഭഗവാൻ ഭക്തനെ ഒരിക്കലും മറക്കില്ല എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ വൈരുദ്ധ്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാലും എന്ത് ചെയ്യുന്നു? അതിനെയൊക്കെ മറികടക്കാനായിട്ട് ഭഗവാന്റെ കാരുണ്യം നമ്മളെ ഒരു ഭക്തന് സഹായിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ വിവർത്തനത്തില് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നാരദ മുനിയെ എന്ത് ചെയ്തു? ഗുരുവായിട്ട് സ്വീകരിച്ചു. നാരദ മുനി എവിടെയൊക്കെ ഗുരുവായിട്ട് വരുന്നോ അവരെല്ലാം വളരെ വലിയ ഭക്തരായിട്ട് വരും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. പ്രഹ്ലാദ രാജകുമാരന്റെ കാര്യമാണെങ്കിലും അതേപോലെ ധ്രുവ രാജകുമാരനാണെങ്കിലും എന്തായിട്ട് മാറി? പരമഭക്തരായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. ധ്രുവ രാജകുമാരൻ ആദ്യം ഏതാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നുവെങ്കിൽ ഭഗവാനെ കണ്ടപ്പോൾ എന്താണ്? ഭൗതിക ആവശ്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതൊക്കെ ആരുടെ കരുണയായിട്ടാണ് കിട്ടുന്നത്? ഗുരുവിന്റെ കരുണയിലാണ് അതൊക്കെ സാധ്യമായത്. അപ്പോ ഇവിടെ എന്താണ്? നാരദ മുനിയാണ് ഇവിടെ ഗുരുസ്ഥാനത്ത് ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് ആവശ്യമായിട്ടുള്ള എല്ലാ ആധ്യാത്മിക ജ്ഞാനവും അദ്ദേഹത്തിന് നൽകിയത്, പ്രിയവ്രത രാജകുമാരന് നൽകിയത്. അപ്പൊ ഇവിടെ പറയുന്നു വെളിപ്പെട്ട വേദശാസ്ത്രങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള അപ്പൊ എന്താണ്? പിതാവ് ആരാണ്? സ്വയംഭുവ മനു രാജ്യഭരണം ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോ എന്താണ് ചെയ്തത്? പ്രിയവ്രത രാജകുമാരൻ എന്താണ്? വെളിപ്പെട്ട എല്ലാ വേദശാസ്ത്രങ്ങളെയും ചൂണ്ടിക്കാട്ടി തന്റെ ചുമതല ഇതാണ് എന്ന് വെച്ചാൽ ഏത് ചുമതലയാണ്? ഭഗവാനെ ഭജിക്കുക അല്ലെ, ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്യുക, ഭക്തി അത് മാത്രമാണ് തന്റെ ചുമതല എന്ന് ബോധ്യപ്പെടുത്തി. ഏതൊക്കെയാണ് ഈ വെളിപ്പെട്ട വേദശാസ്ത്രം? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശ്രുതി സ്മൃതികളല്ല അല്ലെ. എല്ലാ ഗ്രന്ഥങ്ങളും ശാസ്ത്ര ഗ്രന്ഥങ്ങളും എന്തിനാണ് പറയുന്നത്? ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ചുമതലകൾ അവനവന്റെ ചുമതലകൾ ഏറ്റെടുത്താലും എന്താണ്? ഭക്തി ഒന്ന് മാത്രമേ തന്നിൽ എത്താനായിട്ട് സഹായിക്കൂ എന്ന്, എല്ലാം ത്യജിക്കുക, എന്നെ ശരണം പ്രാപിക്കുക എന്ന് അർജുനനോട് പറയുന്നുണ്ട്. 18-ാം അധ്യായത്തില് 65, 66 ശ്ലോകങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അതിലെല്ലാം ഒരു എന്താണ്? എല്ലാം ത്യജിച്ച്, അതായത് ഏത് യോഗയാണെങ്കിലും അതൊക്കെ ഉപേക്ഷിച്ച് എന്താണ്? ഭക്തിയിലൂടെ എന്നെ പ്രാപിക്കുക, എനിക്ക് സമർപ്പിതനാകുക, എന്നെ ഭജിക്കുക എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഈ വേദശാസ്ത്രങ്ങളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള തന്റെ ചുമതല വേദങ്ങളിൽ പറയുന്നത് ഭഗവാനെ പ്രാപിക്കാനാണ് വേദങ്ങൾ നിർദ്ദേശിക്കുന്നത് അല്ലെ. സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരമാണ് വേദശാസ്ത്രങ്ങളുടെ എല്ലാ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം ചൂണ്ടിക്കാണിച്ച് പിതാവിന് രാജ്യഭരണം ഏറ്റെടുക്കുന്നതിൽ നിന്ന് പിന്മാറാനായിട്ട് ശ്രമിച്ചു. എങ്കിലും എന്താണ്? ഭഗവാൻ എന്താണ് ഇവിടെ പറയുന്നത്? പിതാവിന്റെ ആജ്ഞയല്ല, അഭ്യർത്ഥന അവഗണിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താ? ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ പിതാവിന്റെ അഭ്യർത്ഥനയും മാനിക്കേണ്ടതുണ്ട് അല്ലെ. അത് ഒരു കർത്തവ്യമായിട്ടാണ് വരുന്നത്. ഒരു ക്ഷത്രിയന്റെ കർത്തവ്യമാണ് രാജ്യഭരണം ഏറ്റെടുക്കുക എന്നത്. ക്ഷത്രിയ ധർമ്മമാണ്. അപ്പൊ ക്ഷത്രിയ ധർമ്മം ഏറ്റെടുക്കേണ്ടി വന്നു എന്നാണ്. അത് ദേവന്മാരെല്ലാം ആവശ്യപ്പെട്ടപ്പോഴാണ്, ഉപദേശിച്ചപ്പോഴാണ് അത് ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായത്. അപ്പൊ ചുമതല ഏറ്റെടുത്തു എങ്കിലും ഭക്തിയുടെ സേവനത്തിൽ നിന്ന് അദ്ദേഹം വ്യതിചലിച്ചില്ല എന്നാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. ശ്രീല പ്രഭുപാദർ പറയുന്നു. ഹരേ കൃഷ്ണ. ശ്രീല നരോത്തമദാസ ഠാക്കുറ പാടി ചാടിയ വൈഷ്ണവ സേവ നിസ്താര പായേ ജെ കെ ബാഹ. പരിശുദ്ധനായ ഒരു വൈഷ്ണവന്റെ അല്ലെങ്കിൽ ആധ്യാത്മിക ഗുരുവിന്റെ പാദകമലങ്ങൾ സേവിക്കാതെ ആർക്കും ഒരിക്കലും ഭൗതിക ബന്ധനത്തിൽ നിന്ന് പൂർണ്ണ വിമോചനം നേടാനാവില്ല. അതാണ് ഇതിൽ പറയുന്നത് നരോത്തമദാസ് ഠാക്കൂറിന്റെ ഉപദേശം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ അതും പഠിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതാണ്. ഗുരുവിനെ അല്ലെ നമ്മൾ പറയുന്നത് തദ്വിധി പ്രണിപാതേന എന്നുള്ള ശ്ലോകം 4:34 പറയുന്നത് ഏതാണ്? ഒരു ഗുരുവിന്റെ പാദകമലങ്ങൾ സേവിക്കുക. അതേപോലെ ഗുരു എന്ന് പറയുന്നത് നമ്മളിതെല്ലാം പഠിച്ച കാര്യങ്ങളാണ്. എന്താണ്? ഗുരു എന്ന് പറയുന്ന ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെ. അല്ല, ഭഗവാൻ തന്നെയാണ് ഗുരു. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നു, ഭഗവാന് നൽകുന്ന എല്ലാ ആദരവും ആർക്ക് നൽകണം? ഗുരുവിന് നൽകണം എന്ന് ഭഗവാൻ തന്നെ
പറയുന്നുണ്ട്. അപ്പൊ ഗുരുവിന്റെ സ്ഥാനം വളരെ ഉന്നതമായിട്ടുള്ളതാണ്. അപ്പൊ ഗുരുവിലൂടെ നമ്മൾ തന്നെ ഒരു പ്രസാദം ഭഗവാന് നിവേദിക്കുമ്പോ ആദ്യം നമ്മൾ എന്താണ് ദീക്ഷാഗുരുവിന്, പരംഗുരുവിന്, അങ്ങനെ പിന്നെ ഏതാണ് പഞ്ചതത്വം, അത് കഴിഞ്ഞിട്ടാണ് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലെ. അങ്ങനെയാണ് നമ്മൾ ഈ പ്രസാദം തന്നെ നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പൊ എല്ലായിടത്തും പ്രഥമ സ്ഥാനം ആർക്കുണ്ട്? ഗുരുവിനുണ്ട്. ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ദീക്ഷ എടുക്കണമെന്നൊക്കെ പറയുന്നത് അല്ലെ. അപ്പൊ ഗുരുവാണ് നമുക്ക് അവിടെ വഴികാട്ടിയായിട്ട് നിൽക്കുന്നത്. ഒരു ഗുരു ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ദീക്ഷയുടെ തത്വത്തിൽ വരുന്നത്. അപ്പൊ ഇവിടെ രാജകുമാരൻ എന്താണ്? ഭഗവാൻ നാരദന്റെ പാദകമലങ്ങൾ സേവിച്ചിരുന്നു സ്ഥിരമായിട്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതീന്ദ്രിയ വിഷയങ്ങളുടെ സത്യം സതത്വ പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പൊ ഇവിടെ സതത്വ എന്ന വാക്കിനെ പറയുന്നത് എന്താണ്? പ്രിയവ്രത രാജകുമാരന് ജീവാത്മാവിനെ കുറിച്ചും ദിവ്യോത്തമ പുരുഷനായ ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഭൗതിക ലോകത്തെ പറ്റിയും ഭൗതിക ലോകത്തിൽ ജീവാത്മാവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയുമുള്ള എല്ലാ വാസ്തവങ്ങളും അറിയാമായിരുന്നു എന്നാണ്. അപ്പൊ നമ്മളിത് ഭഗവത്ഗീത 13-ാമത്തെ അധ്യായത്തില് ക്ഷേത്രജ്ഞ യോഗത്തില് നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ഈ ശരീരം, ക്ഷേത്രജ്ഞൻ, 2 ക്ഷേത്രജ്ഞന്മാരുണ്ട് എന്നതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട് അല്ലെ. ഒന്ന് ജീവാത്മാവ്, പിന്നെ ഏതാണ് ഒന്ന് പരമാത്മാവ്. അങ്ങനെ 2 ക്ഷേത്രജ്ഞന്മാരുണ്ട് എന്നുള്ളത് അതില് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. ഏതാണ് 13-ാം അധ്യായത്തിൽ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ക്ഷേത്രജ്ഞാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യജ്ഞാനം മദം മമ. സർവശരീരങ്ങളും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്. ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഇവിടെ എന്താണ്? ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, ഭഗവാൻ എന്താണ് എന്നുള്ളതെല്ലാം ആർക്ക് മനസ്സിലാകുന്ന? നാരദമുനിയുടെ ശിക്ഷണത്തില് രാജകുമാരന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പ്രിയവ്രത രാജകുമാരൻ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഭഗവാനെയാണ് നമ്മൾ അഭയം പ്രാപിക്കേണ്ടത്. ഈ കാണുന്നതെല്ലാം താൽക്കാലികമാണ് എന്നുള്ള ഭൗതിക ലോകം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ അല്ലെ ഇവിടെ ജീവിക്കണം. അസൂയ ഉണ്ടായിട്ട് അസൂയ തീർക്കാൻ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ ആസ്വാദനത്തിന് വേണ്ടി, ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് ഭൗതിക ലോകത്തെ സൃഷ്ടിച്ചതെന്നെല്ലാം നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭൗതിക ലോകം എന്താണ്, നമ്മൾ ശരീരം എന്താണ്, ആത്മാവ് എന്താണ്, ഭഗവാനും ആത്മാവും തമ്മിലുള്ള, പരമാത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ്, വിഭു അണു അല്ലെ, നമ്മൾ ഒരു അംശം മാത്രമാണ്, ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് എന്നുള്ള എല്ലാ കാര്യവും ജീവാത്മാവും പരമദിവ്യോത്തമ പുരുഷനുമായിട്ടുള്ള ഭഗവാനെയാണ് നമ്മൾ അവസാനം അഭയം പ്രാപിക്കേണ്ടത്. ഭഗവാനിൽ എത്തിച്ചേരേണ്ടതാണ്. ഭഗവത് ധാമമാണ് നമ്മുടെ യഥാർത്ഥ കുടുംബം എന്നെല്ലാം മനസ്സിലാക്കാനായിട്ട് നാരദ മുനിയിൽ നിന്ന് പ്രിയവ്രത രാജകുമാരന് സാധിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എന്താണ്? ഭക്തിയുടെ സേവന നിർവഹണത്തിൽ മാത്രം മുഴുകാൻ സ്വയം തീരുമാനിച്ചു. പക്ഷെ എന്താണ്? ലോകഭരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പിതാവ് സ്വയംഭവമനു അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഒരു ക്ഷത്രിയന്റെ കടമകൾ നിറവേറ്റണം. അപ്പം ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നു? 50 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ പഠിച്ചതാണ് എന്ത് ചെയ്യുന്നു? അടുത്ത ആശ്രമത്തിലേക്ക് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, അത് കഴിഞ്ഞിട്ട് വാനപ്രസ്ഥം, സന്യാസം. അപ്പൊ 50 വയസ്സ് കഴിയുമ്പോൾ വാനപ്രസ്ഥത്തിലേക്ക് തിരിയേണ്ടതാണ്. അപ്പം പ്രായപൂർത്തിയായ മക്കളെയാണ് ഭരണ ചുമതല ഏൽപ്പിച്ച് പോകുന്നത്. അപ്പൊ ഒരു ക്ഷത്രിയൻ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ കടമകളൊക്കെ നിറവേറ്റേണ്ടതായിട്ടും ഉണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? പ്രിയവ്രത രാജകുമാരൻ ആ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യില്ല. രാജകുമാരനാകുമ്പോ എന്താണ്? പെട്ടെന്ന് തന്നെ സാധാരണ വ്യക്തിയാണെങ്കിൽ രാജ്യഭാരം ഏറ്റെടുക്കാൻ പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്താണ്? മുക്തനായ ഒരു മഹാഭക്തന്റെ ലക്ഷണമാണ് എന്താണ്? നമ്മൾ ഭൗതികതയിലേക്ക് നമുക്ക് ക്ഷണിക്കപ്പെട്ടാലും നമ്മളത് അതിലേക്ക് പോകാനായിട്ട് തയ്യാറാവില്ല എന്നുള്ളത്. അപ്പൊ പ്രിയവ്രത രാജകുമാരൻ ഒരു മുക്താത്മാവായിട്ടാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത് ലോക കാര്യങ്ങളിൽ. എന്നാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ക്ഷത്രിയ
കർത്തവ്യം നിറവേറ്റേണ്ടതുമായിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? ലോകകാര്യങ്ങളിൽ ലീനനായിരിക്കുമ്പോഴും അവനതിൽ സന്തോഷം കണ്ടെത്തിയില്ല, മറിച്ച് ഭഗവാന്റെ സേവനത്തിൽ സദാ മുഴുകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ എവിടെയാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും ഭഗവാനെ മറക്കില്ല, ഭഗവാന്റെ സേവനത്തിൽ വീഴ്ച വരുത്തില്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഭഗവത് സേവനത്തിൽ മുഴുകുന്നതിനിടയിൽ അവൻ ലോകകാര്യങ്ങൾ തന്നെ ബാധിക്കാത്ത വിധം ബാഹ്യമായി നിർവഹിക്കും. അപ്പൊ എന്താണ്? ആധ്യാത്മിക തലത്തിലെത്തിയാൽ ആന്തരികമായിട്ട് ഭഗവാനെ ഭജിക്കുകയും ബാഹ്യമായിട്ട് തൻ്റെ ആശ്രമ അല്ലെങ്കിൽ പിന്നെ വർണ്ണ കർത്തവ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യും. ഒരു ക്ഷത്രിയനാണ്, അതുകൊണ്ട് പിന്നെ ഗൃഹസ്ഥനാണ്, അതുകൊണ്ട് ഗൃഹസ്ഥാശ്രമയായിട്ടും ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയ ധർമ്മവും ബാഹ്യമായിട്ട് നിർവഹിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഉള്ളിൽ അദ്ദേഹം ആരുടെ സേവകനായിട്ട് നിലകൊണ്ടു? ഭഗവാന്റെ സേവകനായിട്ട് നിലകൊണ്ടു. ഉദാഹരണത്തിന് സന്താനങ്ങളോട് അമിതമായ മമതയില്ലെങ്കിലും അവൻ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അവരെ ഭക്തരാക്കി തീർക്കും വിധം വിദ്യ അഭ്യസിപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഇത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, കുടുംബകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, രാജ്യകാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഭക്തൻ എന്ന് പറയുമ്പോ അദ്ദേഹം ചെയ്യുന്ന എന്താണ്? അവരുടെ മക്കളെയും എന്തായിട്ട് മാറ്റും? ഭഗവാന്റെ ഭക്തനായിട്ട് മാറ്റാനാണ് ശ്രമിക്കുക. നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെ? അതേ മക്കളെയും എന്ത് ചെയ്യുന്നു? ഭക്തരാക്കി തീർക്കും വിധം വിദ്യ അഭ്യസിക്കും. ഇപ്പൊ നമ്മൾ പ്രഭാതത്തിൽ തന്നെ പലയിടത്തും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ആധുനിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം മാത്രമാണ്, അല്ലെ? വയറു നിറയ്ക്കുന്നതിന്, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന്, അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള ഉന്നത പദവികളിൽ എത്തിച്ചേരുന്നതിന് അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രധാനമായും പണസമ്പാദനവും അതേപോലെ തന്നെ സോഷ്യൽ സ്റ്റാറ്റസ്, അല്ലെ, സമൂഹത്തിലെ സ്ഥാനങ്ങളും രാഷ്ട്രീയമായിട്ട് ഉന്നത സ്ഥാനം നേടാനായിട്ടൊക്കെ ഉള്ള ഒരു കുറുക്കു വഴിയായിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം. അത് തികച്ചും ഭൗതികമാണ്. ആധ്യാത്മിക വിദ്യാഭ്യാസം നമുക്ക് വേണ്ട പോലെ ലഭിക്കുന്നില്ല. അതേസമയം ചക്രവർത്തിമാർ മുൻപേ ഉള്ള ചക്രവർത്തിമാർ ആരായിരുന്നു? രാജർഷികളായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഇദ്ദേഹം ഒരു രാജർഷി തന്നെയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ മക്കളെയും ഭക്തരാക്കി തീർക്കും വിധമാണ് വിദ്യ അഭ്യസിപ്പിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ അവൻ അവന്റെ പത്നിയോട് സ്നേഹമുള്ള വാക്കുകൾ പറയുമെങ്കിലും അവളിൽ ആസക്തനായില്ല. അപ്പൊ പത്നിയോട് തന്റെ കടമകൾ നിർവഹിച്ചു. എന്നാൽ എന്താണ്? ഭൗതികതയിൽ ആസക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ പത്നിയോടും ആസക്തി ഉണ്ടായില്ല. ഭക്തിയുത സേവന നിർവഹണത്തിലൂടെ ഒരു ഭക്തന് പരമോന്നതനായ ഭഗവാന്റെ എല്ലാ യോഗ്യതകളും ആർജിക്കാൻ കഴിയും. നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നുണ്ട്, ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. 64 ഗുണങ്ങൾ ഭഗവാനുണ്ട്, യോഗ്യതകൾ, അല്ലെ? 64 ഗുണങ്ങളില് കുറഞ്ഞത് നമുക്ക് മനുഷ്യർക്ക് യോഗ്യതകൾ കുറവാണ്. 64 വളരെ കുറച്ച് മാത്രമേ സാധാരണ മനുഷ്യനുണ്ടാവൂ. പക്ഷെ ശുദ്ധ ഭക്തന്മാർക്ക് പെർസെൻറ്റേജ് ഓഫ് ഈ യോഗ്യത കൂട്ടാനായിട്ട്, ഗുണങ്ങൾ കൂട്ടാനായിട്ട് സാധിക്കും. അപ്പൊ 78% വരെയെങ്കിലും മനുഷ്യർ യോഗ്യത വർദ്ധിപ്പിക്കണം. 64 യോഗ്യതകൾ ഉള്ളത് 100%-ൽ 78 ആർജിക്കണം എന്നാണ് ഭാഗവതത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതുപോലെ ഭഗവാന്റെ എല്ലാ യോഗ്യതകളും ആർജിക്കാൻ ഒരു ശുദ്ധ ഭക്തന് സാധിക്കും എന്നാണ്. കൃഷ്ണ ഭഗവാന് ഉദാഹരണം ഇവിടെ പറയുന്നു. അതിസുന്ദരികളായ 16,108 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരോടെല്ലാം സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിലും അദ്ദേഹം അവരിൽ ആകൃഷ്ടനോ ആസക്തനോ ആയിരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതേ രീതിയിൽ ഒരു ഭക്തൻ ഗൃഹസ്ഥ ജീവിതം, അപ്പൊ ഭഗവാനെ തന്നെ മാതൃകയാക്കി എന്ത് ചെയ്യുന്നു? ഇവിടെ ഭാര്യയും മക്കളോടും അദ്ദേഹം അവരോടുള്ള കടമ നിർവഹിച്ചുവെങ്കിലും അവരിൽ ആസക്തനായിരുന്നില്ല. ഒരു ഭക്തൻ ഗൃഹസ്ഥ ജീവിതത്തിൽ പ്രവേശിച്ച് പത്നിയോട് സന്തതികളോട് സ്നേഹവാത്സല്യത്തോടെ ഇടപഴകിയാലും അവൻ ആ കർമ്മങ്ങളിൽ ഒരിക്കലും ആസക്തനാകുന്നില്ല. ഇതെല്ലാം നമുക്കും തരുന്ന പാഠങ്ങളാണ്. നമ്മൾ ഭക്തിയിൽ പ്രവേശിച്ചത് കാരണം, കൃഷ്ണാവബോധത്തിൽ പ്രവേശിച്ചത് കാരണം നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റുക. അതേസമയം നമ്മൾ ഭൗതികതയിൽ ആസക്തരാകാതെ ശ്രദ്ധിക്കാനും നോക്കണം എന്നുള്ളതാണ് നമുക്ക് തരുന്ന ഒരു ഗുണപാഠമാണിത്. ഇത് നല്ലൊരു ഗുണപാഠമാണ്. പ്രിയവ്രത രാജകുമാരന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് നല്ലൊരു മാതൃകയായിട്ടാണ് വരുന്നത്. ആധ്യാത്മിക ഗുരുവിന്റെ പാദപങ്കജങ്ങൾക്ക് സേവനം അർപ്പിക്കുക വഴി പ്രിയവ്രത രാജകുമാരൻ വളരെ വേഗം കൃഷ്ണാവബോധത്തിൽ
അതിന്റെ പരിപൂർണത തലം പ്രാപിച്ചു എന്ന് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ആദ്യം ആധ്യാത്മികതയിലായിരുന്നു, പിന്നെ ഭൗതിക കർമ്മങ്ങൾ നിറവേറ്റേണ്ടി വന്ന് അദ്ദേഹം വീണ്ടും എന്താണ് ആധ്യാത്മികതയിൽ തന്നെ എത്തുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ആ ജീവിതത്തിൽ തന്നെ കൃഷ്ണാവബോധത്തിന്റെ ആ പരിപൂർണ ഫലം എന്ന് വെച്ചാൽ ശുദ്ധഭക്തനാകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ ശുദ്ധഭക്തന്മാർക്കാണ് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കുക എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി നേടാൻ ഇത് മാത്രമാണ് മാർഗമായിട്ട് വേദങ്ങളെ പ്രസ്താവിച്ചിട്ടുള്ളത്. വേദത്തിൽ കർമ്മകാണ്ഡമാണെന്ന് വേദങ്ങൾ പറയുന്നെങ്കിലും അതിലെ ഭഗവാനെ സാക്ഷാത്കരിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പാപപുണ്യ പ്രതികരണങ്ങൾ ഉണ്ടാകാതെ അതിൽ നിന്ന് മോചനം നേടാൻ, ഹൃദയത്തിൽ മാലിന്യങ്ങൾ കൂടാതെ നമുക്ക് ഹൃദയത്തെ ശുദ്ധമാക്കാനായിട്ട് സാധിക്കും. വേദങ്ങളിൽ പറയുന്നത് യസ്യ ദേവേ പരാഭക്തിർ യഥാ ദേവേ തഥാ ഗുരോ തസ്യൈതേ കഥിതാ ഹ്യർത്ഥാഃ പ്രകാശന്തേ മഹാത്മനഃ. അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഒരുവന് പരമോന്നതനായ ഭഗവാനിലും ആധ്യാത്മ ഗുരുവിലും അചഞ്ചലമായ വിശ്വാസമുള്ള പക്ഷം എല്ലാ വേദജ്ഞാനങ്ങളുടെയും അന്തസ്സത്ത അവന് വെളിവാക്കി കിട്ടും. ശ്വേതാശ്വേതര ഉപനിഷത്തില് 6:23 പറയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതാണ് ശാസ്ത്രങ്ങളിൽ വിശ്വാസം വേണം, അതേപോലെ ഗുരുവിൽ വിശ്വാസം വേണം, ഭഗവാനിൽ വിശ്വാസം വേണം അല്ലെ. വിശ്വാസമാണ് ഒരു അത്യാവശ്യ ഘടകം ഭക്തിയിൽ ഉയരാനായിട്ട്, ഭക്തിയിൽ പ്രവേശിക്കാനും ഭക്തിയിൽ ഉയരാനായിട്ടും പൂർണ്ണത കൈവരിക്കാനും നമുക്ക് അത്യാവശ്യമായിട്ടുള്ള 3 ഘടകങ്ങളാണ് ഭഗവാനിൽ വിശ്വാസം, ആധ്യാത്മിക ഗുരുവിൽ വിശ്വാസം. ഇതെന്ത് വിശ്വാസമാണ്? അചഞ്ചലമായ അല്ലെ, അഹൈതുകം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? കലർപ്പില്ലാത്ത വിശ്വാസം വേണം അല്ലെ, അചഞ്ചലമായ വിശ്വാസം വേണം. പിന്നെ ഏതാണ്? അചഞ്ചലമായതും അതേപോലെ കലർപ്പില്ലാത്തതുമായ വിശ്വാസം വേണം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് വേദജ്ഞാനം അതിന്റെ അന്തസ്സത്ത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മളും ചെയ്യേണ്ട ഭാഗവതവും ഭഗവത്ഗീതയെല്ലാം നമ്മൾ പഠിക്കുമ്പോഴും നമുക്ക് എന്താ വേണ്ടത്? ഭഗവാനിലും ആത്മീയ ഗുരുവിലും വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ഈ ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വേദഗ്രന്ഥങ്ങൾ, വേദജ്ഞാനങ്ങൾ, അതിലുള്ള ജ്ഞാനം നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് വിരാമമില്ലാതെ വിചാരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ കൃഷ്ണൻ, ഹരേ എന്നീ വാക്കുകൾ അവന് വളരെ വേഗം ഭഗവാന്റെ കർമ്മങ്ങളുടെ സ്മരണ ഉളവാക്കുക. അപ്പൊ ഹരേ കൃഷ്ണ നമ്മൾ പഠിച്ചു. കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് ഏതാണ്? ഹരേ കൃഷ്ണ നാമജപം ആണ്, സങ്കീർത്തനമാണെന്ന് നമ്മൾ പഠിച്ചു. ചൈതന്യ മഹാപ്രഭുവാണ് നമ്മൾ അതിന് പഠിപ്പിച്ചത് അല്ലെ, പ്രോത്സാഹനം തന്നത്. മാതൃകയായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ചൈതന്യ മഹാപ്രഭുവിനെ തന്നെയാണ്. അപ്പൊ ഹരേ എന്ന് പറയുമ്പോൾ ഏതാ? ഹ്ലാദിനി ശക്തി അല്ലെ, അന്തരംഗ ശക്തി, ഹ്ലാദിനി ശക്തി ഉണ്ട്. അതേപോലെ കൃഷ്ണ ആൾ അട്രാക്റ്റീവ് അല്ലെ, അപ്പൊ എല്ലാവരെയും ആകർഷിക്കുന്ന സകല ആകർഷകൻ എന്നാണ് അല്ലെ അതിൽ വരുന്നത്. അപ്പൊ ഈ 2 നാമങ്ങൾ, 2 വാക്കുകൾ നമ്മൾ സ്ഥിരമായിട്ട് കൃഷ്ണൻ, ഹരേ എന്നീ വാക്കുകൾ ജപിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? നമ്മൾ 9 നവയുഗ സേവനത്തെ കുറിച്ച് ശ്രവണം, കീർത്തനം അല്ലെ, ശ്രവണം, കീർത്തനം, സ്മരണം, ആദ്യത്തെ 3 പ്രധാനപ്പെട്ടതാണ്. ഈ നാമജപത്തിലൂടെ നമുക്ക് സാധിക്കുന്നതാണ് ഈ 3 അല്ലെ, ശ്രവണം, കീർത്തനം, സ്മരണം. അത് നമുക്ക് സാധ്യമാകുന്നു. അപ്പൊ അത് നമ്മൾ എന്തിനായിട്ട് സ്മരണ ഉണ്ടാക്കുന്നു? അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തില് വ്യാപൃതരാകാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അതിനാ ഭക്തന് ഭഗവാന് ഒരു സമയത്തും വിസ്മരിക്കാനാവില്ല. അപ്പൊ എന്താണ്? ഏത് നേരവും നമ്മൾ എന്ത് ചെയ്യുന്നു? സ്ഥിരമായിട്ട് നമുക്ക് 24 മണിക്കൂർ ഉറങ്ങുന്ന സമയം വരെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ നാമം ഉരുവിടുന്നു, ഭഗവാന്റെ സ്മരണ, അതേപോലെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുന്നു. ലീലകളായാലും കീർത്തനങ്ങളായാലും പ്രേയേഴ്സ് ആയാലും എല്ലാം നമ്മൾ കേൾക്കുന്നു. ഒരു ഭക്തന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ഭഗവാനെ ഒഴിവാക്കിയുള്ള ഒരു ദിവസവും ഒരു സമയവും ഇല്ല അല്ലെ. എല്ലാ നിമിഷവും ഭഗവാനെ നമ്മൾ ഓർക്കുന്നു, സ്മരിക്കുന്നു. പിന്നെ ഏതാണ്? നമ്മൾ ചൊല്ലുന്നു, ശ്രവിക്കുന്നു, കീർത്തനം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. ഒരു സാധാരണ മനുഷ്യൻ അവന്റെ മനസ്സ് വ്യത്യാസം പറയുന്നു. ഭൗതികതയിൽ മുഴുകുന്ന ഒരാളും
ഒരു ഭക്തനും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ പറയുന്നു. ഒരു സാധാരണ മനുഷ്യന്റെ മനസ്സ് സദാ ഭൗതിക കാര്യങ്ങളിലായിരിക്കും വ്യാപരിക്കുന്നത്. ഇന്നെന്ത് നേടണം എന്നൊക്കെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ നേടണം എന്നുള്ള കാര്യമായിരിക്കും അയാൾ ആലോചിക്കുക. എവിടെ പോകണം, ആരുടെടുത്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണം, അങ്ങനെ ഇങ്ങനെ ഭൗതിക സുഖത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം, ഇന്ദ്രിയ ആസ്വാദനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം, അങ്ങനെ പല പല കാര്യങ്ങളായിരിക്കും ഒരു ഭൗതികതയിലുള്ള മനുഷ്യൻ ആലോചിക്കുക. അതേസമയം ഒരു ഭക്തനാണെങ്കിലോ അയാളുടെ മനസ്സ് എപ്പോഴും എന്തായിരിക്കും, സർവ്വനേരത്തും അദ്ദേഹത്തിന്റെ മനസ്സ് ആധ്യാത്മിക കാര്യങ്ങളിൽ വ്യാപിക്കുന്നു. നമുക്ക് എങ്ങനെ പൂജ ചെയ്യണം, എന്ത് പൂ വാങ്ങിക്കണം, അല്ലെ നമ്മൾ ക്ഷേത്രത്തിൽ ആരാധന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെയൊക്കെ ഇതാണ് രാധാഗോവിന്ദന് ചാർത്തിയിരിക്കുന്ന പൂവൊക്കെ രാധാഗോവിന്ദന്റെ ഡ്രസ്സുമായിട്ട് ചേരുന്ന തരത്തിലുള്ള പൂക്കളാണ് ഇട്ടിരിക്കുന്നത്, അല്ലെ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമ്മൾ ആ ഭഗവാന്റെ രാധാഗോവിന്ദന്റെ പ്രതിമ കാണുമ്പോൾ, ഡീറ്റിയെ കാണുമ്പോൾ നമ്മൾ അതൊക്കെ ഓർക്കാം. എന്ത് സൗന്ദര്യമാണ് രാധാഗോവിന്ദന് എന്നൊക്കെ നമ്മൾ ആലോചിക്കും. ചാർത്തിയിരിക്കുന്ന ഡ്രസ്സും പൂക്കളും ആഭരണങ്ങളും ഒക്കെ. അപ്പൊ നമ്മളെല്ലാം ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുക. നമുക്ക് സ്വന്തം കാര്യമായിട്ട് ഒന്നും ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നമ്മുടെ മനസ്സ് അങ്ങനെ ആകും ഭക്തനായിട്ട് മാറുമ്പോൾ. ഇതിനെ ബ്രഹ്മസത്രം അഥവാ സദാ പരമോന്നതനായ ഭഗവാന്റെ മേലുള്ള ധ്യാനം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ബ്രഹ്മസത്രം എന്ന വാക്ക് ഇവിടെ പറയുന്നു. ഭഗവാന്റെ മേലുള്ള ധ്യാനം, സദാ പരമോന്നതനായ ഭഗവാന്റെ മേലുള്ള ധ്യാനം, അതായത് മനസ്സെപ്പോഴും ഭഗവാനിൽ ലയിച്ചിരിക്കുന്നു. അപ്പൊ അത് കാരണം അതാണ് ബ്രഹ്മസത്രം. അത് കാരണം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമുക്ക് ശ്രദ്ധ വരത്തില്ല. പ്രിയവ്രത രാജകുമാരൻ ഈ പരിശീലനത്തിൽ ശ്രീ നാരദനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിരുന്നു. അപ്പൊ ഇവിടെ ദീക്ഷയുടെ പ്രാധാന്യം എടുത്ത് പറയുന്നുണ്ട്. ദീക്ഷാ ഗുരുവാണ് നമ്മുടെ വഴികാട്ടി, അല്ലെ. അപ്പൊ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുക്കുന്നു, നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നതാണ് ദീക്ഷ എന്ന് പറയുന്നത്, ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ദീക്ഷാ ഗുരുവാണ് നമ്മളെ ഭഗവാനിലോട്ട് എത്തിക്കുന്നയാൾ. അപ്പൊ ശ്രീ നാരദൻ ഏറ്റവും വലിയ ഋഷിവര്യനാണ്, അല്ലെ. ബ്രഹ്മദേവനിന്റെ പുത്രനായിട്ട് വരുന്നു, അതേപോലെ ശിഷ്യനുമാണ്, അല്ലെ. ഭഗവാൻ ബ്രഹ്മദേവന് ജ്ഞാനം പകർന്നു കൊടുത്തു. ആ ജ്ഞാനം മുഴുവൻ ആർക്ക് കിട്ടുന്നു? നാരദർ മഹർഷിക്ക് കിട്ടുന്നു. നാരദ മഹർഷി ആ ഭക്തന്മാർക്കെല്ലാം പകർന്നു കൊടുക്കുന്നു. എല്ലാവരെയും ഭക്തരാക്കാനായിട്ട് നാരദ മഹർഷി അക്ഷീണം എല്ലാ സമയം അതിൽ നിരതനായിരിക്കുന്നു. ആ നാരദനിൽ നിന്നാണ് ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നാരദ മഹർഷിയിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച ആൾ ഒരിക്കലും ഭൗതികതയിലേക്ക് മടങ്ങത്തില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഭൗതികതയിൽ ജീവിക്കുകയാണെങ്കിലും അദ്ദേഹം ഒരു മുക്താത്മാവിനെ പോലെയാണ് ജീവിച്ചത്. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ദീക്ഷാഗുരു എന്ന് പറയുന്ന നാരദ മഹർഷിയാണ്. ഭഗവാനോട് ഏറ്റവും നാരദ മഹർഷി തൊട്ടതെല്ലാം പൊന്നെന്ന് പറയുന്ന പോലെ, അല്ലെ, നമ്മൾ തൊട്ടതെല്ലാം പൊന്നെന്ന് പറയുന്നത് പോലെ നാരദ മഹർഷി ആർക്കാണോ ഉപദേശം നൽകിയത് അവരെല്ലാം പരമഭക്തരായിട്ട് മാറി ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് അവർക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഗുരുവിൽ നിന്നാണ് ഇവിടെ ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ഭൗതികതയിലെ മുഴുകത്തില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഭക്തനാണ്, ശുദ്ധ ഭക്തനായിട്ടാണ് പ്രിയവ്രത രാജകുമാരനെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിൽ നിന്നും പല പല ഗുണപാഠങ്ങളും നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. നമ്മൾ ഭൗതികതയിൽ മുഴുകുമ്പോഴും ഭൗതികതയിൽ ജീവിക്കുമ്പോഴും അതിൽ മുഴുകരുത്. ഭൗതികതയിൽ ജീവിക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? മനസ്സില് ഹൃദയത്തിൽ ഭഗവാനെ കുടിയിരുത്തണം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.